ഇന്ന് പാതി നോമ്പ്, സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും കുരിശുമരണവും അതിനുശേഷമുള്ള ഉയർപ്പ് പെരുന്നാളിനും ഇനി 25 ദിവസം മാത്രം. ഇസ്രായേൽ ജനത്തെ ആഗ്നേയ സർപ്പങ്ങളുടെ ദംശനത്തിൽ നിന്നും രക്ഷിക്കുവാനായി യഹോവയായ ദൈവം മോശയോട് പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി മരുഭൂമിയെ നാട്ടി നിർത്താൻ ആവശ്യപ്പെട്ടു. മരണത്തിന്റെ താഴ്വരയെ പിടയുന്നവർ പിച്ചള സർപ്പത്തെ ദർശിച്ച് പുതുജീവൻ പ്രാപിക്കുകയും ചെയ്തു. മനുഷ്യവംശത്തിന് സാത്താന്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കാനും നേരിടാനും സ്വർഗം കനിഞ്ഞു നൽകിയ വലിയ ആയുധമാണ് വിശുദ്ധ കുരിശ്. ഏദനിലെ പറുദീസായിൽ ദൈവസ്നേഹത്തിന്റെ ഊഷ്മളതയിൽ നിന്നും അകന്നുപോയ മനുഷ്യരെ വീണ്ടും തന്നിലേക്ക് ചേർക്കാൻ ദൈവം ഗോകുൽത്തായിൽ കുരിശ് സ്ഥാപിച്ചു. വിശുദ്ധ സഭ അവളുടെ മക്കളുടെ കാവലിനും ആണ്ടുവട്ടത്തിന്റെ അനുഗ്രഹത്തിനും വിളവുകളുടെ സമൃദ്ധിക്കും സകലവിധ നാശത്തിൽ നിന്നുള്ള സംരക്ഷണത്തിനും നോമ്പിന്റെ മധ്യത്തിൽ വിശുദ്ധ കുരിശിനെ ആഘോഷിച്ച് ഗോകുൽത്തായിൽ ഇന്നേ ദിവസം സ്ഥാപിക്കുന്നു. നോമ്പിന്റെ ഈ വിശുദ്ധ ദിവസങ്ങളിൽ ജീവദായകമായ സ്ലീബായുടെ രക്ഷാകരമായ അടയാളം നമ്മുടെ ഹൃദയത്തിൽ അനുദിനം പതിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിൻ്റെ ദർശനത്താൽ നമ്മുടെ മനസ്സ് നിർമ്മലമാകുകയും സ്ലീബായെ വന്ദിക്കുന്നതിനാൽ നമ്മുടെ വിചാരങ്ങൾ ശുദ്ധീകരിക്കപ്പെടണമേ എന്നും കൂടുതൽ തീഷ്ണതയോടെ കർത്താവിനോട് നമുക്കൊന്നു ചേർന്ന് അപേക്ഷിക്കാം.